Hello my dear students, welcome to Teacher at Home. Today class we are going to learn the fourth chapter, that is Wonder World of Birds. Okay, at sunset the birds flew to their nest in the grand old banyan tree. അപ്പോൾ പക്ഷികളുടെ ഒരു ലോകത്തേക്കാണ് നമ്മൾ ചെല്ലുന്നത്. സൺസെറ്റ് സൂര്യൻ അസ്തമിച്ച് കഴിയുമ്പോൾ പക്ഷികളൊക്കെ എന്താ ചെയ്യുക? കൂട്ടിലേക്ക് ചെല്ലും അല്ലേ? ഗ്രാൻഡ് ഓൾഡ് ബനിയൻ ട്രീ. അപ്പോൾ അവിടെ എന്താ ഉണ്ടായിരുന്നത്? ഒരു ബനിയൻ ട്രീ ആണ് ഉണ്ടായിരുന്നത്. Okay, Sunny looked at this with greater curiosity every day. അപ്പോൾ ഇത് അതിശയത്തോട് കൂടിയിട്ടാണ് ആര് ഗ്രാനി എപ്പോഴും കണ്ടിരുന്നത് അല്ലേ? She looked at grand old Sani. It is not Granny, it is Sani. Oh, so many birds of different size and color. പല പക്ഷികൾ അല്ലേ? പല സൈസിലും കളറിലും ഉള്ളത്. Even their sounds are different. സൗണ്ടുകളും വ്യത്യാസമാണ്. Do you also like birds? നിങ്ങൾക്ക് പക്ഷികളെ ഇഷ്ടമാണോ? എന്താണ് അവരുടെ ഫീച്ചേഴ്സ് എന്താ? feathers and the body അല്ലേ? തൂവലുകൾ ഉണ്ടാവും, legs, മുട്ടയിടും. പിന്നെ can you name them? ഇത് നിങ്ങൾക്കൊന്നും പറയാൻ പറ്റുമോ? പേര് പറയാൻ പറ്റുമോ? Mention the name of the birds seen in your locality. നമ്മുടെ ലൊക്കാലിറ്റിയിൽ കാണുന്ന ബേർഡ്സുകളാണ് അല്ലേ? Write the names of the birds that is in the bracket. This one is parrot, P-R-R-O-T. This one is myna, M-Y-E-N-A. Then this one is woodpecker. Then the final one, it is kingfisher. It is kingfisher. Nest makers. Anyone who sees the nest of birds would be wonderstruck. അല്ലേ? പക്ഷികൾ കൂടുണ്ടാക്കുന്നത് കണ്ടാൽ നമ്മൾ അതിശയത്തോടെ അത് നോക്കി നിൽക്കാറുണ്ട്. They are so beautiful. അത് നല്ല ഭംഗിയാണ് കാണാൻ അല്ലേ? ഈ ചെല്ലിയ കൊമ്പുകളും ഒക്കെ എടുത്ത് കൂട്ടിയിട്ടാണ് കുറേ സാധനങ്ങളൊക്കെ എടുത്തിട്ടാണ് അവരൊരു കൂടുണ്ടാക്കുന്നത്. In holes on tree trunks. മരച്ചില്ലകളുടെ ഉള്ളിലും ഒക്കെ അത് കാണാറുണ്ട്. ബറോസ്, മണ്ണിലും കുഴിച്ചിട്ട് ചില ബേർഡ്സ് അല്ലേ? ബറോസ് എന്ന് പറയുമ്പോൾ മരപ്പൊത്തിൻ്റെ ഉള്ളിൽ. Why do birds build nests? In order to protect themselves from the sunlight, rain, and to lay eggs. Every bird build nests. Do they live in them always? എപ്പോഴും അതിലിരിക്കും, എപ്പോഴും അതിൽ കയറിയിരിക്കാറില്ല അല്ലേ? Those who do not build a nest, cuckoo does not build a nest or look after its young ones. അല്ലേ? കുയിൽ എന്താണ്? കഥ തന്നെ നമുക്കറിയാം. നെസ്റ്റിൽ ഇരിക്കുകയോ അതോ മുട്ടയിട്ട് അതിന് കാവലിരിക്കുകയോ ചെയ്യില്ല. It lay eggs in crow's nest. കാക്കയുടെ കൂട്ടിലാണ് അത് മുട്ട ഇടുക. Many birds do not have the habit of building nest. അപ്പോൾ പല പക്ഷികൾക്കും എന്താണ്? കൂടുണ്ടാക്കാൻ ഉള്ള സ്വഭാവമില്ല. lay eggs in the nest left. അപ്പോൾ ഒട്ടുമിക്ക പേരും എന്താ ചെയ്യാറ്? മറ്റുള്ള പക്ഷികളുടെ കൂട്ടിൽ പോയിട്ടാണ് മുട്ടയിടാറ്. Guess. Are all birds seen during all season? എല്ലാ പക്ഷികളെയും നമുക്ക് എല്ലാ കാലത്തും കാണാൻ പറ്റുമോ? ഇല്ല. Wandering birds ഉണ്ടാവും അല്ലേ? Have you seen the picture? That is മഞ്ഞക്കിളിനെയാണ് golden oriole എന്ന് പറയുന്നത്. Golden oriole means മഞ്ഞക്കിളി. They are visitors who come from far off places. അപ്പോൾ അവരൊക്കെയാണ് എന്താണ്? ദേശാടന പക്ഷികൾ എന്ന് പറയാറില്ലേ? അങ്ങനത്തെ. From the monsoon in every. അപ്പോൾ എല്ലാ സീസൺ വൈസും നമുക്ക് ചില ബേർഡ്സിനെ കാണാം, പിന്നെ അവർ ഡിസപ്പിയർ ആവും. Some birds come from far places in certain seasons. ചില പക്ഷികളാണെങ്കിൽ വളരെ ദൂരെ നിന്നാണ് വരുന്നത്. അവരെയാണ് ദേശാടന പക്ഷികൾ അഥവാ മൈഗ്രേറ്ററി ബേർഡ്സ് എന്ന് പറയുക. What are the physical features that enable the birds to move and catch the prey? How do size, shape, leg, wings, etc. help birds to fly? The wings help the bird to fly and also to keep them in position, to maintain their body weight. Note down the points in the environment diary. Have you seen eagle snatch away chicks and other creatures? Eagle എന്ത് ചെയ്യും? കോഴിക്കുട്ടീനെ പിടിച്ചിട്ട് റാഞ്ചി കൊണ്ട് പോണത് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? അതിൻ്റെ കാലൊക്കെ എന്താണ്? നല്ല ഷാർപ്പാണ്. ഇറ്റ് ഹെൽപ്പ് ദം ടു ഫിക്സ് ഇൻ അല്ലേ? നല്ല ഫിക്സ് ചെയ്ത് പിടിക്കാൻ വേണ്ടി അവർക്ക് അത് കഴിയും. ഒബ്സർവ് ആൻഡ് മാച്ച് ദ ബീക്സ് ആൻഡ് ലെഗ്സ്. ബീക്സും ലെഗ്സും എന്ത് ചെയ്യാം? മാച്ച് ചെയ്യാം. ഇവിടെ ദിസ് ഈസ് ഡക്ക്, ഇറ്റ്സ് ഫീറ്റ്, ഈഗിൾ ലെഗ്, ക്രെയിൻ ലെഗ്. ഇത് നമ്മൾ നോട്ട്ബുക്കിൽ എഴുതുക. ബേർഡ്സ് ആൻഡ് ദ എൻവയൺമെന്റ്. യു ഹാവ് ലേൺ ദ ഡൈവേഴ്സിറ്റി ഇൻ ദ വേൾഡ് ഓഫ് ബേർഡ്സ്. അല്ലേ? പക്ഷികളുടെ ലോകത്ത് പല അത്ഭുതങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ബേർഡ്സ് ആഡ് ബ്യൂട്ടി ടു ദ സറൗണ്ടിങ്സ്. പരിസരത്ത് തന്നെ ഒരു ഭംഗി തന്നെ അവർ ഉണ്ടാക്കി കൊടുക്കും. They are also useful in many ways. അവർ നമുക്ക് പല വിധത്തിലും ഉപകാരമുള്ളതാണ്. Let's look at them.
നമുക്കൊന്ന് നോക്കാം. Praying birds like owl and eagle prevent the increase of rats. ഇര പിടിക്കുന്ന പക്ഷികളുണ്ടല്ലോ, മൂങ്ങ, പിന്നെന്താ പരുന്ത്, ഇൻക്രീസ്, അവരൊക്കെ എന്താണ് എലികളെ കുറയ്ക്കും അല്ലേ. ഹെൽപ്പ് ഇൻ സീഡ് ഡിസ്പേഴ്സൽ, എന്താണ് വിത്തുകൾ പല സ്ഥലത്തും ഡിസ്പേഴ്സ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. കൺട്രോൾ പെസ്റ്റ് യൂസേജ് ഒരു പരിധി വരെ അവർ ചെയ്യും. Then next, the number of birds that are beneficial to the environment is decreasing. അപ്പോൾ ഇപ്പോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉപകാരമുള്ള ബേർഡ്സ് ഒക്കെ കുറഞ്ഞു വരികയാണ് അല്ലേ. എന്ത് കാരണം, കണ്ടമാനം കീടനാശിനികൾ ഉപയോഗിച്ചിട്ടൊക്കെ അത് ഡിസപ്പിയർ ചെയ്യുകയാണ് അല്ലേ. Isn't our duty to protect birds? നമ്മുടെ ചുമതലയല്ലേ ബേർഡ്സിനെ രക്ഷിക്കുക എന്നുള്ളത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രിപ്പയർനെസ് ഫോർ ഹൗസ് സ്പാരോ, അങ്ങാടിക്കുരുവിക്ക് വേണ്ടിയിട്ട് കൂട് ഒരുക്കുന്നുണ്ട് അല്ലേ ആര്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്. While we watch birds, നമ്മൾ ബേർഡ്സിനെ വാച്ച് ചെയ്യുമ്പോൾ നമ്മളത് അതിനെക്കുറിച്ച് എഴുതണം. എന്തൊക്കെയാണ് എഴുതേണ്ടത് ഒബ്സർവേഷനിൽ, എൻവയോൺമെന്റ് ഡയറിയിൽ എന്നാ കണ്ടെന്നുള്ള പ്ലേസ്, ഡേറ്റസ്, മേ ബി ഇത് സീസണൽ ബേർഡ്സ് ആയിരിക്കും. നെയിം ഓഫ് ദ ബേർഡ്, പ്ലേസ് എവിടെയാ കണ്ടത്, ഇറ്റ്സ് ബീക്ക്, ലെഗ്, വിങ്സ്, പെക്യൂലിയാരിറ്റി, കളർ, tail, everything you have to write down in one paper. Okay, birds we rear, observe the pictures of birds and name them. Why do we rear birds in our homes? For fancy ക്ക് വേണ്ടിയിട്ടാവും, അല്ലെങ്കിൽ for egg, fancy, like that type. Okay, we learned about the diversity in the world of, അപ്പോൾ ഇങ്ങനെ നമ്മൾ ബേർഡ്സിനെ കുറിച്ച് പല കാര്യങ്ങളും ഈ ചാപ്റ്ററിൽ നമ്മൾ പഠിച്ചു അല്ലേ. സിഗ്നിഫിക്കൻറ്റ് ലേണിംഗ് ഔട്ട്കംസ് എന്ന് പറയുന്നത് എന്താ, ലിസ്റ്റ് കോമൺ ബേർഡ്സ്, നമ്മുടെ ചുറ്റുപാടും കാണുന്ന പക്ഷികളെ കുറിച്ച് പറഞ്ഞു. ഐഡന്റിഫൈ ആൻഡ് സ്റ്റേറ്റ് ദ ഫാക്ട്, ഷോ വെറൈറ്റി ഇൻ നെസ്റ്റ് ആൻഡ് നെസ്റ്റിംഗ് ഹാബിറ്റ്, അതായത് കൂട് ഒരുക്കുന്നതിലും അവരുടെ പ്രത്യേകതകൾ, ലേയിങ് എഗ്സിലുള്ള പ്രത്യേകതകളെ കുറിച്ച് നമ്മൾ പഠിച്ചു. ഐഡന്റിഫൈ ആൻഡ് നോട്ട് ഡൗൺ ഫിസിക്കൽ പെക്യൂരിറ്റി ഓഫ് ബേർഡ്സ് അല്ലേ, ഫ്ലൈറ്റും പറക്കാനും, പിന്നെന്താണ് ഫുഡ് ഗ്യാതറിംഗ്, ആഹാരം തേടിപ്പിടിച്ച് കൊണ്ടുവരുന്നതിനുള്ള കഴിവും നമ്മൾ നോക്കി അറിഞ്ഞു. എൻഗേജ് ഇൻ ബേർഡ് വാച്ചിങ്, ഐഡന്റിഫൈ സ്റ്റേറ്റ് ഇമ്പോർട്ടൻസ് ഓഫ് ബേർഡ്സ്, ബേർഡിന്റെ ആവശ്യകതയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഓക്കെ, so this finished this chapter. If you are interested, please do like, share and subscribe my channel. Okay, thank you.